നമസ്കാരം. എല്ലാവർക്കും ജ്യോതിഷ വാർത്തയിലേക്ക് സ്വാഗതം. വീട് നാം ഓരോരുത്തരുടെയും സന്തോഷങ്ങളും ദുഃഖങ്ങളും പങ്കുവയ്ക്കുന്ന ഇടം. പ്രപഞ്ചത്തിലെ പോസിറ്റീവ് നെഗറ്റീവ് ഊർജങ്ങൾ സഞ്ചരിക്കുന്നതാണ് ഓരോ വീടും. വീട്ടിലെ ഓരോ കാര്യങ്ങളിലും നാം അതീവ ശ്രദ്ധ പുലർത്തുന്നു. വീട് മനോഹരമാക്കിയും അലങ്കാര വസ്തുക്കൾ വെച്ചും വീടുകൾ നാം മോടി പിടിപ്പിക്കുന്നു. എല്ലാത്തിനുമുപരി കുടുംബാംഗങ്ങളുടെ സ്നേഹം, ആരോഗ്യം, സമൃദ്ധി എന്നിവയാണ് ഓരോ വീടും ഭൂമിയിലെ ഓരോ സ്വർഗമാക്കി മാറ്റുന്നത്. വീട്ടിലെ സന്തോഷത്തിനായി നിങ്ങൾ മാത്രം ആരോഗ്യത്തോടെ ഇരുന്നാൽ മതിയോ? പോരാ, വീടും നമ്മൾ ശ്രദ്ധിക്കണം. ചിലപ്പോൾ നിങ്ങൾ ഒരു സ്ഥലത്തെത്തിയാൽ അവിടം നിങ്ങൾക്ക് ചില അസ്വസ്ഥതകൾ അനുഭവപ്പെടാം. നിങ്ങളുടെ മനസ്സിനും ആത്മാവിനും ഒരു സന്ദേശം അയക്കുന്ന തരത്തിൽ സ്ഥലത്തിൻ്റെ ഊർജമാണിത്. നമ്മുടെ വീടും അത്തരത്തിലൊന്നാണ്. നമ്മുടെ ശരീരത്തിൻ്റെയും ആത്മാവിൻ്റെയും വിപുലീകരണമാണ് വീട്. അതിൽ ഊർജം നിറഞ്ഞിരിക്കുന്നു. എന്നാൽ ഇത് നെഗറ്റീവ് ഊർജമാണോ പോസിറ്റീവ് ഊർജമാണോ എന്നത് നിങ്ങൾ വീട് എങ്ങനെ സൂക്ഷിക്കുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും. സ്വന്തം വീട്ടിൽ അഭിവൃദ്ധി കൈവരിച്ച് ഭാഗ്യം ആകർഷിക്കാൻ നിങ്ങൾക്ക് ചെയ്യാവുന്ന ചില ജ്യോതിഷ പരിഹാരങ്ങളുണ്ട്. അവയെക്കുറിച്ച് അറിയാം. വൃത്തിഹീനമായ വീട് പോസിറ്റിവിറ്റിയുടെ ഒഴുക്ക് കുറയ്ക്കുന്നു. അതിനാൽ ആദ്യം നിങ്ങളുടെ വീട് വൃത്തിയായി സൂക്ഷിക്കണം. അതിനായി വീട്ടിലെ വസ്തുക്കളെല്ലാം അഴുക്കും പൊടിയും കളഞ്ഞ് വൃത്തിയോടെ ഇരിക്കാൻ ശ്രദ്ധിക്കുക. കൂടാതെ രാഹുവിൻ്റെ ദോഷഫലങ്ങൾ ഒഴിവാക്കാൻ വെള്ളി കൊണ്ടുള്ള എന്തെങ്കിലും വസ്തു, കറുത്ത പയറ് എന്നിവ ചേർത്ത് പ്രവേശന കവാടത്തിന് മുന്നിലായി കുഴിച്ചിടുക. കൂടാതെ വാതിലിനടുത്ത് ഒരു ചവിട്ടി വയ്ക്കുക. അത് വാതിലിലെ എല്ലാ നെഗറ്റീവ് ഊർജത്തെയും ആകിരണം ചെയ്യുന്നുവെന്നാണ് വിശ്വാസം. ആളുകൾക്ക് വീട്ടിൽ പ്രവേശിക്കാനുള്ള ഒരു മാർഗമായ വീടിൻ്റെ ഗേറ്റ് വിവിധതരം ഊർജങ്ങളുടെ കവാടമാണ്. ഇത് മനോഹരമാക്കി നിർത്തുകയും അലങ്കോലങ്ങളിൽ നിന്ന് മുക്തമായിരിക്കുകയും വേണം. വീടിന് മുന്നിൽ ഒരിക്കലും ഒരു കണ്ണാടി സ്ഥാപിക്കരുത്. ഇത് പോസിറ്റീവ് എനർജി വീട്ടിലേക്ക് കടക്കുന്നതിന് തടസ്സം നിൽക്കുന്നതാണ്. കൂടാതെ പോസിറ്റീവ് ഊർജം ആകർഷിക്കാൻ നിങ്ങൾക്ക് വീടിന് മുന്നിൽ മനോഹരമായൊരു ജലധാര സ്ഥാപിക്കാവുന്നതാണ്. വലുതോ ചെറുതോ ആയ ഒരു ജലസ്രോതസ് എല്ലായ്പ്പോഴും വീട്ടിലേക്ക് ഭാഗ്യം കൊണ്ടുവരുമെന്നാണ് വിശ്വാസം. വീട്ടിൽ സ്വീകരണ മുറി സന്ദർശകരെ സ്വാഗതം ചെയ്യുന്നു. ഇവിടെ കുടുംബാംഗങ്ങൾ ഒത്തൊരുമിച്ച് സമയം ചെലവഴിക്കുന്നു. അതിനാൽ ഭാഗ്യം ആകർഷിക്കാൻ ഈ മുറി എല്ലായ്പ്പോഴും വൃത്തിയോടെ ഇരിക്കണം. ജ്യോതിഷപരമായി ഈ മുറിയുടെ ക്രമീകരണം ഒരു വീട്ടിൽ നന്മ വരുന്നതിന് ഗണ്യമായ പങ്ക് വഹിക്കുന്നു. അതിനാൽ ഈ മുറിയിലെ ഇരിപ്പിടങ്ങൾ മതിലിന് നേരെ വയ്ക്കരുത്. എല്ലായ്പ്പോഴും ചുവരിനും ഇരിപ്പിടങ്ങൾക്കിടയിലും ഒരു ചെറിയ ഇടം വിടാൻ ഓർമ്മിക്കുക. കൂടാതെ ചിത്രപ്പണി ചെയ്ത ഓവൽ ആകൃതിയിലുള്ള ഒരു മേശയും സ്ഥാപിക്കാം. ഇത് സ്വീകരണ മുറിയുടെ സൗന്ദര്യം ഉയർത്തുക മാത്രമല്ല, നല്ല ഭാഗ്യവും പോസിറ്റീവ് എനർജിയും നൽകുകയും ചെയ്യുന്നു. കൂടാതെ നിങ്ങൾക്ക് ഒരു ബുദ്ധ പ്രതിമ വീട്ടിൽ സൂക്ഷിക്കാവുന്നതുമാണ്. വേദജ്യോതിഷത്തിൽ ഒരു വീടിൻ്റെ ഗോവണിക്ക് ഒരു കുടുംബത്തിൻ്റെ സന്തോഷമോ വെല്ലുവിളിയോ വർദ്ധിപ്പിക്കാൻ കഴിയുമെന്നാണ് പറയുന്നത്. നിങ്ങളുടെ വീടിൻ്റെ ഗോവണി വാതിലിന് അഭിമുഖമായോ കിഴക്ക്, തെക്ക്, പടിഞ്ഞാറ് ദിശകൾക്ക് അഭിമുഖമായോ സ്ഥാപിക്കരുത്. എന്നിരുന്നാലും നിങ്ങളുടെ വീട്ടിൽ ഇതിനകം തന്നെ അത്തരം എന്തെങ്കിലും സാഹചര്യമുണ്ടെങ്കിൽ ഒരു ജ്യോതിഷ പരിഹാരം എന്ന നിലയിൽ ഗോവണിയിൽ ഏതെങ്കിലും തരത്തിലുള്ള ലോഹങ്ങൾ ഉപയോഗിച്ചുള്ള പണികൾ ചെയ്യാതിരിക്കുക. സാധാരണയായി പാചകത്തിനായി ഉപയോഗിക്കുന്ന ഒരു സാധാരണ ഘടകമാണ് ഗ്രാമ്പു. ഇത് സന്തോഷം ഉറപ്പാക്കാനും സാമ്പത്തിക നേട്ടങ്ങൾ വർദ്ധിപ്പിക്കാനും ഉപയോഗിക്കാം. വീട്ടിൽ ആരാധനയ്ക്കിടെ ഭാഗ്യം ആകർഷിക്കാൻ ലക്ഷ്മി ദേവിക്ക് ദിവസവും ഒരു ഗ്രാമ്പു അർപ്പിക്കുക. കൂടാതെ വീട്ടിൽ ഐക്യം നിലനിർത്തുന്നതിന് നിങ്ങളുടെ പൂജാമുറിയിൽ ഒരു ശ്രീചക്രവും സ്ഥാപിക്കാം. ഒരു വീടിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണ് പൂജാമുറി. ദൈവത്തെ ആരാധിക്കുമ്പോൾ അത് ഭാഗ്യം നൽകുന്നു. നിങ്ങളുടെ പൂജാമുറി ഒരിക്കലും വീട്ടിലെ ഗോവണിക്ക് താഴെയാവരുത്. ഇത് നിങ്ങളുടെ കുടുംബത്തിന് മുഴുവൻ മോശം ഫലങ്ങൾ നൽകുന്നു. ഒരു ബാൽക്കണി പല വീടുകൾക്കും ഉണ്ടാകും. വീട്ടംഗങ്ങൾ ഇവിടെ നല്ല സമയം ചെലവഴിക്കുന്നു. ആത്മീയ മൂല്യങ്ങളും സമൃദ്ധിയും വീട്ടിൽ വരുത്തുന്നതിനായി നിങ്ങളുടെ ബാൽക്കണിയിൽ നിങ്ങൾക്ക് മുളകൾ പോലുള്ള ചില ഭാഗ്യ സസ്യങ്ങൾ സ്ഥാപിക്കാവുന്നതാണ്. ചെടികൾ വെച്ചാൽ മാത്രം പോരാ, ഇവയെ ശരിയായ രീതിയിൽ പരിപാലിക്കാനും മറക്കരുത്. ഉണങ്ങിയ സസ്യങ്ങൾ വീടുകളിൽ കഴിവതും വെക്കാതിരിക്കുക. വിശ്രമിക്കാനും സ്വകാര്യത ആസ്വദിക്കാനുമാണ് വീടിൻ്റെ കിടപ്പുമുറി. ഇക്കാരണത്താൽ ഈ മുറിയിൽ സമാധാനപരമായ അന്തരീക്ഷം ആകർഷിക്കേണ്ടത് പ്രധാനമാണ്. മുറിയുടെ ചുവരുകൾ, നിറം, ഫർണിഷിംഗ് എന്നിവ കിടപ്പുമുറിയുടെ അന്തരീക്ഷം സജീവവും ആകർഷകവുമാക്കുന്നതിൽ വലിയ പങ്കുവഹിക്കുന്നു. നിരവധി പേർ അവരുടെ മുറിയിൽ ടെലിവിഷനുകൾ സ്ഥാപിക്കുന്നുണ്ട്. എന്നാൽ ഇത് കിടപ്പുമുറിയുടെ ഊർജത്തെ എതിർക്കുന്നുവെന്നാണ് വിശ്വാസം. നല്ല ഊർജം പകരാൻ ഇളം നിറങ്ങൾ, ലൈറ്റുകൾ എന്നിവ തിരഞ്ഞെടുക്കുക. കൂടാതെ കട്ടിലിനു താഴെയായി ഡ്രോയറുകൾ ഒഴിവാക്കുക.
ഇത് മുറിയിലെ പോസിറ്റീവ് ഊർജത്തെ തടയുന്നതാണ്. ഇക്കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചാൽ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും കുടുംബാംഗങ്ങൾക്കിടയിൽ ഐക്യവും രൂപപ്പെടും. കൂടുതൽ വീഡിയോകൾക്കായി ജ്യോതിഷവാർത്തയുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യൂ.